ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഈ പഠിപ്പെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് കയറിയാൽ മതി. പക്ഷേ വർക്കിന് കയറി കഴിയുമ്പം വർക്ക് പ്രഷർ, സ്ട്രെസ്സ് എല്ലാം കൂടി നമുക്ക് താങ്ങാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിക്കും പഠിച്ചതുകൊണ്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, ഫ്രണ്ട്സായിട്ട് പുറത്ത് പോകാം, ചില്ല് ചെയ്യാം. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അതാണ് കേട്ടോ. പഠിപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഓരോ വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ ഫ്രണ്ട്സിനെയും കൂടി ഒരുമിച്ച് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഉള്ളവരൊക്കെ കൂട്ടിപ്പെറുക്കി എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോവുക, റിലാക്സ് ആവുക, നമ്മുടെ മെൻ്റൽ ഡിപ്രഷൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ മാറും, നമുക്ക് റിലാക്സ് ആവും, നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും. അതിലൊക്കെ പിന്നെ നമുക്ക് ജോലിയാവും, നമ്മുടെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ നമുക്ക് കുറച്ച് നേരം മറക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത ട്രിപ്പാണ് കേട്ടോ അതിരപ്പള്ളിക്ക്. അപ്പം ഉള്ളവരൊക്കെ വിളിച്ച് വരുത്തി ഞങ്ങൾ അതിരപ്പള്ളി പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഒരു അപ്പാപ്പൻ ഈ കുരങ്ങച്ചന്മാരുണ്ടാവുമല്ലോ അവിടെ, കുരങ്ങച്ചന്മാർക്ക് ഫുഡെല്ലാം മേടിച്ച് കൊടുക്കാണ്ട് നല്ല രസമുണ്ടായിരുന്നു അവർ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോഴത്തേനും ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ബിരിയാണി കഴിക്കാനായിട്ട് ചാലക്കുടി തന്നെയുള്ള ഹോട്ടൽ അലമീൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. അത്യാവശ്യം ക്വാണ്ടിറ്റിയും അഫോർഡബിൾ പ്രൈസിങ് ഒക്കെ ആയിരുന്നു, നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ ദിവസം നല്ല വെൽ സ്പെൻഡായി സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ ടാറ്റാ ബൈ. ചാനൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.